ഇത് കണ്ട, ഞാനിന്ന് അത് തേനീച്ച ഒരു ഹോബിയായിട്ട് വളർത്തുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ നുറുങ്ങുവിദ്യകളാണ് ഇതൊക്കെ. ഞാനിന്ന് എൻ്റെ പെങ്ങൾ പോയപ്പോൾ ഡൽഹിയിലായിരുന്നു. അപ്പോൾ അവൾ പോയപ്പോൾ അവൾക്ക് കുറച്ച് തേൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കൂട്, ഇപ്പോൾ മഴക്കാലമായ കാരണം ഇനിയിപ്പം നമ്മൾ ഫീഡ് ചെയ്യേണ്ട സമയത്തിലേക്ക് വരുവാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ആ കൂട് പിഴിഞ്ഞാണ് തേനെടുത്തത്. എന്നിട്ട് ഞാൻ കൂട് പിഴിഞ്ഞതിൻ്റെ ബാക്കി ഞാനൊരു പാത്രത്തിലാക്കി ഈ തേനീച്ച സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ വെച്ച് കൊടുത്തു. വേറൊന്നുമല്ല, അവരുടെ അധ്വാനമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ബാക്കി ഇതിൻ്റെ അകത്തുള്ള തേനും പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മെഴുകുമൊക്കെ അവർ തന്നെ കളക്ട് ചെയ്തോട്ടെ എന്ന് ഓർത്താണ് ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തത്. അപ്പോൾ തേനീച്ച വന്ന് അതിൻ്റെ അകത്തുനിന്ന് ബാക്കി ആവശ്യമുള്ളത് അവർ ഉപയോഗിക്കുകയോ അവരുള്ളിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തോളും. ഞാൻ ഇവരുടെ ഒരു അധ്വാനവും ഇവരുടെ ഒരു ബുദ്ധിയും കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, ഈ തേനീച്ചകളിരുന്ന് അവരുടെ ചിറക് വളരെ സ്പീഡിൽ അടിച്ചുകൊണ്ടിരിക്കുക. എന്തിനാ ഈ ചിറക് വീശണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിൻ്റെ അകത്തത്തെ ചൂട് കുറയ്ക്കാൻ വേണ്ടി. അപ്പോൾ ചൂട് കൂടിയപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ ഈ ബോക്സ് ഒരു കല്ല് വെച്ച് പതുക്കെ പൊക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ഈ കൂടിൻ്റെ അകത്ത് ചൂട് കൂടിയപ്പോൾ ഒത്തിരി ഈച്ചകൾ ഉണ്ടാ അവരാ വാതിക്കെ വന്നിരുന്ന് ചിറകടിച്ചുള്ളിലേക്ക് കാറ്റ് കടത്തി വിട്ടുകൊണ്ടിരിക്കുക. ഈ ചൂട് കാലത്ത് അവർക്കത് ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ തേനീച്ചപ്പെട്ടിയുള്ളവരെല്ലാവരും തന്നെ ആ ഹണി ബ്രൂഡറിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഹലോ ആൻഡ് ഹായ് എവരിബഡി, ടിപ്സ് ഫോർ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ തേനീച്ചക്കൂട്ടിൽ തേൻ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പരീക്ഷണാർത്ഥം ഒരു കൂടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കൂട്ടിൽ നിന്നുള്ള തേൻ കളക്ട് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോയും പിന്നെ ഞാൻ ചില നിരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ആ തേനീച്ചക്കൂട് തുറന്ന് നമുക്ക് തേൻ എടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് തേനീച്ചക്കൂടിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ തേനീച്ചക്കൂടിലെ ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ പോകുന്നത്. പോരാത്തതിന് എൻ്റെ തേനറകൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തേൻ എങ്ങനെ എടുക്കുന്നു എന്നും കൂടെ, പിന്നെ തേനീച്ചയുടെ കൂട് എങ്ങനെ വൃത്തിയാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ തേൻ കൂട് തുറന്നു. ഈ നല്ല വേനലായതുകൊണ്ട് ഞാനൊരു ചെറിയ നുറുക്കുപണി ചെയ്തായിരുന്നു. വേനലായതുകൊണ്ട് കൂട്ടിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ആ ചൂട് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഈ മെയിൻ ബ്രൂഡറിൻ്റെയും ഹണി ബ്രൂഡറിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കല്ല് വെച്ച് ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഇതിൽ കൂടെ എയർ കയറി തേനീച്ചക്കൂട് എപ്പോഴും നല്ല കൂളായിട്ടിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. തേനീച്ചക്കൂട് തുറന്നേക്കുന്നു. ഇതാ ഇതിൻ്റെ അകത്ത് ഇത് സീൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തേൻ കയറ്റി സീൽ ചെയ്തേക്കണതാണ് അറകൾ. ഇത് ഫുള്ളായിട്ട് സീൽ ചെയ്യും. പക്ഷെ ഞാനിപ്പോൾ ഇത് ഈ സീൽ ചെയ്തേക്കണമെന്ന് എടുക്കുവാണ്. ഞാൻ ഹണി ബ്രൂഡർ 2 എണ്ണം വെച്ചിട്ടുണ്ട്. ഇതൊരു ഹണി ബ്രൂഡറാണ്, 2 എണ്ണം വെച്ചിട്ടുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൂടുതൽ തേൻ ഉൽപ്പാദനത്തിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ 2 ഹണി ബ്രൂഡർ ചെയ്തത്. ഇത് താഴത്തെ ഹണി ബ്രൂഡർ നോക്കിയാൽ ഇത് പണിത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹണി സീൽ ചെയ്തായിരുന്നു, പക്ഷേ അവർ ഇതിൻ്റെ അകത്ത് കുറച്ച് അനധികൃതമായിട്ടൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ? അത് ആ സൈഡിലേക്ക് കയറ്റി ഒക്കെ പണിത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ വൃത്തിയാക്കി കൊടുക്കേണ്ടി വരും.
പിന്നെ ഇപ്പുറത്തെ ഇത് തമ്മിൽ അവർ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 6 ദിവസം കൂടുമ്പോഴെങ്കിലും എടുത്ത് ഇതൊക്കെ വൃത്തിയാക്കി നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഞാനത് കട്ട് ചെയ്തു. നമുക്കൊന്നെടുത്ത് നോക്കാം. ഇതിൻ്റെ അകത്തുമൊക്കെ അവർ തേൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ ഇതാണ് വേറെ നിർമ്മിച്ചത്. ഇവരിത് അനധികൃതമായിട്ട് നിർമ്മിച്ചേക്കുന്നതാണ്. അപ്പോൾ നമ്മളതൊക്കെ ചെത്തി ക്ലിയർ ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ചെത്തി ക്ലിയർ ചെയ്ത് ഇതിൻ്റെ അകത്തുള്ള തേൻ നമുക്കൊന്ന് എടുക്കാൻ ശ്രമിക്കാം. അതിനു മുമ്പ് നമുക്ക് ഈ തേനീച്ചേനെ ഇതിൻ്റെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തേനീച്ചേനെ മാറ്റാനായിട്ട് നമുക്ക് പുകയന്ത്രം ഒന്ന് യൂസ് ചെയ്യാം. നല്ല കാറ്റുണ്ട്, അത് കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ഇങ്ങനെ എടുക്കുന്നു, ഒരു മൂലയിലേക്ക് ഇതിങ്ങനെ കുത്തി വയ്ക്കുന്നു. എന്നിട്ട് അതൊക്കെ ഒന്ന് പുക കൊടുത്ത് കഴിയുമ്പോൾ ഈച്ച മാറി അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ഈച്ചയെല്ലാം ഒരുമാതിരി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സീലിംഗ് പൊട്ടിച്ചു കൊടുക്കാം. ഞാൻ ഇത് കുറച്ച് ആവശ്യമില്ലാണ്ട് ഉണ്ടാക്കിയേക്കണ കാരണമാണ് ഈ സൈഡും കൂടെ ഞാൻ പൊട്ടിച്ചു കളയുന്നത്. ഇതൊരു അനധികൃതമായിട്ടാണ് ഈ സൈഡ് ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ ആ സൈഡ് പൊട്ടിച്ചു കളയേണ്ട ആവശ്യമില്ല. ഈ സൈഡിലെ തേനെല്ലാം ഞങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡിലെ തേനാണ് അങ്ങനെ തെറിപ്പിച്ചത്. നേരെ തിരിച്ചിടുക. ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റും തേൻ സൈഡിലേക്ക് തെറിച്ചിട്ട് അവിടെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും.
ഞാനിന്ന് കൂടെല്ലാം വൃത്തിയാക്കി, കുറച്ച് തേനും കളക്ട് ചെയ്തു. എല്ലാം നല്ല വൃത്തിയാക്കി. നോക്കിയാൽ കൂടുകളെല്ലാം വൃത്തിയാക്കി. ഇത് താഴത്തേക്കുള്ള അടകളെല്ലാം വൃത്തിയാക്കി. നമ്മൾ ഒരു 6 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതേപോലെ കൂട് വൃത്തിയാക്കണം. ഇപ്പോൾ കൂടുമായിട്ട് നമ്മൾ അടുത്ത് പരിചയപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ തേനെടുത്തിട്ട് പോലും ഈച്ച എന്നെ ഉപദ്രവിച്ചിട്ടില്ല. ഞാനൊരു മാസ്ക് ഉപയോഗിച്ചിട്ടില്ല, ഗ്ലൗസ് ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ തേനെടുത്തിട്ട് പോലും ഈച്ച ഉപദ്രവിക്കാണ്ടിരുന്നത് ഞാൻ ഈച്ചയായിട്ട് ആ ഒരു സമ്പർക്കത്തിൽ വരുന്നതുകൊണ്ടാണ്. തേനീച്ച വളർത്തുന്നവർ പ്രത്യേകിച്ച് ഒരു 6 ദിവസം, 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം, 6ാം ദിവസമെങ്കിലും, ഒന്നില്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ, ശനിയാഴ്ചകളിൽ അങ്ങനെ വല്ലതുമൊക്കെ നോക്കി ഈച്ചയുടെ പെട്ടി നേരം തുറക്കുകയും നമ്മളൊന്ന് ഊതി നമ്മളിവിടെ വന്നു എന്ന് അറിയിക്കുക. പിന്നെ നമ്മൾ ഈ ഈച്ചയുടെ അടുത്ത് വരുന്ന സമയത്ത് ഒരേ ഡ്രസ്സ് തന്നെ മാക്സിമം ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മണമായിട്ട് ഈച്ചയ്ക്ക് ഒരു പരിചയം വരും. അപ്പോൾ നമ്മൾ തിരിച്ചുപദ്രവിക്കൽ പറയും. അപ്പോൾ ഞാനിപ്പോൾ കൂട് മുഴുവൻ വൃത്തിയാക്കി, അതിൻ്റെ ആവശ്യമില്ലാത്ത മുട്ടകളൊക്കെ കളഞ്ഞു. തേനെടുത്തു. തേൻ്റെ പുറംപാളി ചെത്തി വെച്ചേക്കണത്. ഇതിൻ്റെ അകത്ത് തേനെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കുപ്പിയുടെ അടുത്ത് തേനുണ്ട് എന്നാണ് തോന്നുന്നത്. ബാക്കി അപ്പോൾ ഇനി ആ മുകളിൽ നിന്നുള്ള നമ്മൾ ചെത്തിയ ഭാഗങ്ങൾ ഇനിയും നമുക്കിത് പിഴിഞ്ഞെടുക്കണേ കൂടെ ഒന്ന് കാണാം. ഇത് താഴത്ത് നമ്മൾ ആ മെഷീനത്തിൽ ഊറ്റിയത് ഇതിൻ്റെ അകത്തുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് നമ്മൾ ഇതങ്ങോട്ട് പിഴിയുവാണ്. അങ്ങനെ പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ അകത്തുള്ള ഇച്ചിരി കൂടെ അധികമൊന്നും കാണുമൊന്നുമില്ല. ചെത്തിയെടുത്തതിൻ്റെ അകത്ത് നമ്മൾ പിഴിഞ്ഞെടുക്കാം. ഇത് ശുദ്ധമായ മെഴുകാണ്, ബീവാക്സ് എന്ന് പറയും. ഇത് ഇങ്ങനെ ഇതുപോലെ കുറേ ശേഖരിച്ച് കഴിയുമ്പോൾ നമുക്കത് ഉരുക്കി എടുക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ഞാനത് പിന്നീട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിത് പിഴിഞ്ഞ് എടുക്കണമെന്ന് കാണിച്ചു തന്നു പറയുള്ളൂ. എനിക്കിപ്പോൾ എൻ്റെ ഇത് ആദ്യത്തെ തേൻ വിളവെടുപ്പായിരുന്നു. ഏകദേശം ഒരു കുപ്പിക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കളക്ട് ചെയ്ത തേനിൻ്റെ ആ കൂട്, ആ മെഴുക് ഞാനൊരു പാത്രത്തിൽ അവരുടെ കൂടിൻ്റെ വാതിക്കൽ തന്നെ വെച്ച് കൊടുത്താണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വീണ്ടും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി അവർക്കെടുക്കാവുന്ന തേനും മെഴുകുമൊക്കെ അവരത് എടുത്ത് കൂട്ടിലേക്ക് കയറ്റിക്കോളും. അപ്പോൾ അത് അവർക്കൊരു സഹായിക്കോളും. അപ്പോൾ 1 കൂടോ 2 കൂടോ മാത്രം ഒരു വീട്ടിൽ അത്യാവശ്യം വീട്ടിലേക്കുള്ള ശുദ്ധമായ തേൻ ഉൽപ്പാദിപ്പിക്കണമെന്ന ആഗ്രഹമുള്ളവർക്ക് വേണ്ടി 1 കൂടോ 2 കൂടോ മാത്രം വളർത്തുന്നവർക്ക് ഇതേപോലെയുള്ള ചെറിയ നുറുങ്ങ് വിദ്യകൾ ഉപയോഗിക്കാവുന്നതാണ്. 1 കൂട് അല്ലെങ്കിൽ 2 കൂട് തേൻ എല്ലാവരും തന്നെ വീട്ടിൽ വളർത്തണം എന്നാണ് ശരിക്കും. എന്നാലാണ് അപ്പോൾ അവരുടെ പൂത്തോട്ടം ഉണ്ടെങ്കിൽ പൂന്തോട്ടം കൂടുതൽ പൂകളുണ്ടാകും, ഭംഗി വയ്ക്കും. അവർക്കെന്തെങ്കിലും കൃഷി ഉണ്ടെങ്കിൽ കൃഷി വിളവ് കൂടും എന്ന് പറഞ്ഞാൽ പോളിനേഷൻ ഭയങ്കരമായിട്ട് നടക്കും. പിന്നെ നമുക്ക് ശുദ്ധമായ തേൻ കിട്ടുകയും ചെയ്യും. തേനിൻ്റെ ഗുണഗണങ്ങൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഡെയിലി 1 സ്പൂണെങ്കിലും തേൻ ഉപയോഗിച്ചാൽ വളരെ ഗുണകരമാണ്. അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താലോ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലോ അറിയാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മേൽമൂടി വെച്ച് അടച്ചു. ഇന്നത്തെ എൻ്റെ ഹാർവെസ്റ്റിങ് കഴിഞ്ഞു. പലരും ഒത്തിരി വീഡിയോസ് ഹണിബിയെ പറ്റി ഇട്ടിട്ടുണ്ട്, എങ്ങനെ എടുക്കണം, എങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി വിശദമായിട്ടിടാത്തത്. എൻ്റെ ചെറിയ നുറുക്ക് വിദ്യകൾ മാത്രം പറഞ്ഞു തരിക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനിയും ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഐഡിയാസുമായിട്ട് വീണ്ടും ഞാൻ വരും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ഉടനടി കാണുവാൻ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. ഓക്കെ, എൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കല്ലെങ്കിൽ വേറൊരാൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായേക്കും. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങളുടെ ടോണിക്കുട്ടൻ സൈനിങ് ഔട്ട്. ഇന്നല്ലെങ്കിൽ നാളെ വരും, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരും. നിങ്ങളുടെ ടോണിക്കുട്ടൻ.
ബൈ ബൈ.